കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ മാതാജി പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ പ്രണാമം. കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കാണ്. ഒന്നാമത്തെ സ്കന്ധം നമ്മള് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് മുഴുവനാക്കാനായിട്ട് സാധിച്ചു. ഇനി രണ്ടാമത്തെ സ്കന്ധം 1 മുതൽ 10 വരെയുള്ള ഏത് ടെസ്റ്റ് ആണ് മാതാജി? 1 മുതൽ 10 വരെയുള്ള ദ്വിതീയ സ്കന്ധം എന്ന് പറഞ്ഞൊരു ഓറഞ്ച് കളറില് ഏതൊക്കെ ഇങ്ങനെ ദ്വിതീയ സ്കന്ധം ദ്വിതീയം 2 ഒരു ഓറഞ്ച് കളറിലുള്ള കവറ്. അതാണ് രണ്ടാമത്തെ സ്കന്ധം. PDF ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പില്. അല്ലാത്തവര് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അതില് ഞാൻ ഒന്നാമത്തെ അധ്യായം തൊട്ടാണ് ഫോട്ടോ എടുത്തിട്ടുള്ളത്. അതിന് മുന്നൊരു ആമുഖമുണ്ട്, അവതാരികയുണ്ട്. ചെറിയൊരു പേജാണ്. അതൊന്ന് വായിച്ചിട്ട് നമുക്ക് പോകാം. ആമുഖവും അവതാരിക കേട്ടോ. ഞാനത് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വായിക്കാം, അത് വേഗം വായിച്ചു പോകാം ജസ്റ്റ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമുഖം. മാനവ സമൂഹത്തിന്റെ വർത്തമാന ആവശ്യം എന്തെന്ന് നാം ബോധവാന്മാരായിരിക്കണം. എന്താണ് ആ ആവശ്യം? പ്രത്യേക സമുദായത്തിന്റെയോ രാജ്യത്തിന്റെയോ ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല മാനവ സമൂഹം. മധ്യയുഗത്തിലുള്ളതിനേക്കാൾ വിശാലമാണത്. മാത്രമല്ല, പ്രപഞ്ച പ്രവണത സദാ ഒരൊറ്റ മാനവ സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഭാഗവതം അനുസരിച്ച് ആത്മീയ കമ്മ്യൂണിസത്തിന്റെ മാതൃക ഏറെക്കുറെ സമ്പൂർണ്ണ മാനവരാശിയുടെ ഏകത്വത്തിൽ മാത്രമല്ല, ജീവസത്തകളുടെ സമ്പൂർണ്ണ ശക്തിയിലും അധിഷ്ഠിതമാണ്. ഈ സിദ്ധാന്തത്തെ വിജയകരമായി ആദർശ സംഹിതയായി ഉയർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യം മഹാചിന്തകന്മാർ മനസ്സിലാക്കിയിരിക്കുന്നു. മാനവ സമൂഹത്തിന്റെ ഈ ആവശ്യം ശ്രീമദ് ഭാഗവതം പൂർത്തീകരിക്കും. ആകയാൽ പൊതുഹേതു എന്ന ആദർശം സ്ഥാപിച്ചെടുക്കുവാൻ ജന്മത്യാസീയത എന്ന വേദാന്ത ദർശന നീതിവാക്യത്തിലാണ് ഭാഗവതം ആരംഭിക്കുന്നത്. ജന്മാസീയത എന്ന് പറഞ്ഞ ശ്ലോകത്തോടു കൂടിയാണ് ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ. അതെന്നോട് പറയുന്നത് വിസ്മൃതാവസ്ഥയുടെ അന്ധകാരത്തിലല്ല വർത്തമാനകാല മനുഷ്യരാശി
ഇന്ന് ലോകം ഭൗതിക സുഖ സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, സാമ്പത്തിക പുരോഗതി എന്നിവയിൽ ശീഘ്രമായ പുരോഗതി കൈവരിച്ചിരിക്കുന്നു. എന്നിരുന്നാലും സമൂഹത്തിൽ എവിടെയൊക്കെയോ ഉയർന്ന തോതിൽ മുറുമുറുപ്പ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനാൽ തുലവും അപ്രധാനങ്ങളായ വിഷയങ്ങളെ ചൊല്ലിപ്പോലും കലഹങ്ങൾ ഉണ്ടാകുന്നു. ആകയാൽ സമാധാനത്തോടെ, സ്നേഹത്തോടെ, സമൃദ്ധിയോടെ ഒരു പൊതുകാര്യത്തിനായി എപ്രകാരം ഐക്യത്തിൽ വസിക്കുവാനാകും എന്നതിന് മനുഷ്യരാശിക്ക് ഒരു മാർഗനിർദ്ദേശം ആവശ്യമാകുന്നു. ഈ ആവശ്യം ശ്രീമദ് ഭാഗവതം നിറവേറ്റും. എന്തെന്നാൽ ഇത് മുഴുവൻ മാനവ സമൂഹത്തിന്റെ പുനരാത്മീകരണത്തിനുള്ള സാംസ്കാരിക അവതരണമാകുന്നു. ഇപ്പൊ ഭാഗവതത്തിലൂടെ നമുക്ക് സ്നേഹത്തോടെ, സമാധാനത്തോടെ, സമൃദ്ധിയോടെ എപ്രകാരം നമുക്ക് വസിക്കാനാകുമെന്നുള്ളതിന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് ഏതിലൂടെ കിട്ടും? ഭാഗവതത്തിലൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. സമൂഹത്തിന്റെ രാക്ഷസ ഛായയിൽ പരിവർത്തനം നടത്താനായി മഹാഭക്തനും ഗുരുകുല വിദ്യാർത്ഥിയുമായ പ്രഹ്ലാദ മഹാരാജാവിനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാകയാൽ ശ്രീമദ് ഭാഗവതം പാഠശാലകളിലും കലാശാലകളിലും നിർബന്ധമായും ഉൾപ്പെടുത്തണം. കൗമാര ആചരേത് പ്രാച്ചോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തഥാപ്യധ്രുവ മർത്ഥമതം. ഭാഗവതം 7-ാമത്തെ സ്കന്ധത്തില് സൗണ്ട് കുറവാണല്ലോ. സൗണ്ട് കുറവാണ് എല്ലാവർക്കും. മാതാജിയുടെ സൗണ്ട് കുറവായിരിക്കും, ഒന്ന് നോക്കിക്കോളൂ മാതാജി. ഈശ്വര രഹിത സംസ്കാരത്തിന്റെ ന്യൂനതകൾ നിമിത്തമാണ് മനുഷ്യ സമൂഹത്തിൽ അസമത്വം ഉണ്ടാകുന്നത്. സർവശക്തനായ ഭഗവാനിൽ നിന്നാണ് സർവ്വതും ഉത്ഭവിക്കുന്നത്. ഭഗവാനാലാണ് സർവ്വതും സംരക്ഷിക്കപ്പെടുന്നത്. അന്തിമത്തിൽ സർവ്വതും അനന്ത വിശ്രമത്തിൽ വിലയം പ്രാപിക്കുന്നതും അഥവാ ഉന്മൂലനം ചെയ്യപ്പെടുന്നതെല്ലാം ഭഗവാനിലാണ്. സ്ഥൂലമായ ആദി ഭൗതിക ശാസ്ത്രം സൃഷ്ടിയുടെ പരമ ഉത്ഭവ കേന്ദ്രത്തെ കണ്ടെത്താൻ അപര്യാപ്ത ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ പരമാർത്ഥത്തിൽ സർവ്വതിനും ഒരേ ഒരു പരമകേന്ദ്രം മാത്രമാണുള്ളത്. ഈ പരമസ്രോതസ്സിനെ കുറിച്ച് സംയുക്തികമായും ആധികാരികമായും മനോജ്ഞ ഗംഭീരവുമായ ശ്രീമദ് ഭാഗവതത്തിൽ വിശദമാക്കിയിരിക്കുന്നു. അതീന്ദ്രിയ ആത്മീയ ശാസ്ത്രമായ ശ്രീമദ് ഭാഗവതം സർവ്വതിന്റെയും ആത്യന്തിക ഉൽപ്പത്തി കേന്ദ്രം എന്തെന്ന് മനസ്സിലാക്കുവാൻ ഉതകുന്നു. എന്നു മാത്രമല്ല, ശരിയായ ജ്ഞാനത്തിലൂടെ മാനവ സമൂഹത്തെ സമ്പൂർണതയിലേക്ക് നയിക്കുക എന്ന നമ്മുടെ കർത്തവ്യത്തെയും ഭഗവാനോടുള്ള നമ്മുടെ ബന്ധത്തെയും ഗ്രഹിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു എന്ന് ശ്രീമദ് ഭാഗവതം. സംസ്കൃത ഭാഷയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അതിശക്തമായ പഠന വിഷയമാണ് ശ്രീമദ് ഭാഗവതം. ഈ മഹത് ഗ്രന്ഥം മലയാള ഭാഷയിൽ വിശദമായി വിവർത്തനം ചെയ്ത് സമർപ്പിക്കുന്നതിന്റെ ഉദ്ദേശം സൂക്ഷ്മ പഠനത്തിലൂടെ ഒരാൾക്ക് ഭഗവാനെ നല്ലവണ്ണം മനസ്സിലാക്കുവാനും അത്രത്തോളം വിശാലമായി വിവരിച്ചിരിക്കുന്നതാകയാൽ നാസ്തികരുടെ വാചക കസർത്തുകളെ തൃപ്തികരമായി പ്രതിരോധിക്കാൻ ഈ ഗ്രന്ഥം അഭ്യസിച്ച ഒരാൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പം നാസ്തികരേക്ക് നമുക്ക് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല ആയുധാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് നമുക്ക് പറയാം. ഇതിനെല്ലാത്തിനുപരിയായി ഭഗവാൻ മൂർത്ത തത്വമാണെന്ന ആദർശം അംഗീകരിക്കുവാൻ തക്കവിധം മറ്റുള്ളവരിൽ പരിവർത്തനം വരുത്തുവാനുള്ള കഴിവ് പഠിതാവിനുണ്ടാകുന്നു. ആത്യന്തികമായ ഉത്ഭവ കേന്ദ്രം ഏതെന്ന വ്യാഖ്യാനത്തിലൂടെ ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നു. ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദാന്ത സൂത്രത്തിന്റെ നിർവ്യാജമായ വ്യാഖ്യാനമാണ് ഈ മഹത് ഗ്രന്ഥം. അവ നവസ്കന്ധങ്ങളിലായി ക്രമേണ വർദ്ധിതമായി ഭഗവത് സാക്ഷാത്കാരത്തിന്റെ അത്യുന്നത അവസ്ഥയെ പ്രാപിക്കുന്നു. ഒരു സാധാരണ ഗ്രന്ഥം എന്ന പോലെ ഇടയ്ക്കും മുറയ്ക്കുമായല്ലാതെ പടിപടിയായി വായിച്ചു പുരോഗമിക്കണമെന്ന ആവശ്യമാണ് ഈ അതീന്ദ്രിയ ആത്മീയ വിജ്ഞാന ശാസ്ത്രമാകുന്ന ഈ മഹത് ഗ്രന്ഥാഭ്യാസനത്തിന് ആവശ്യമായ ഏക യോഗ്യത. അപ്പോ ഭാഗവതം പഠിക്കാനുള്ള ഏക യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? ഇടയ്ക്കും മുറയ്ക്കും അല്ല നമ്മളത് വായിക്കേണ്ടത്, പടിപടിയായിട്ട് വായിച്ച് പുരോഗമിക്കണം എന്ന ആവശ്യമാണെന്ന് പറയും. അപ്പൊ ഓരോ സ്കന്ധങ്ങളും തുടർന്ന് 1, 2, 3, 4 ഓർഡറിൽ തന്നെ വായിച്ചു പോക. ഇടയ്ക്കും ഗ്രന്ഥം എന്ന സാധാരണ ഗ്രന്ഥങ്ങൾ പോലെ ഇടയ്ക്കും മുറയ്ക്കുമായല്ലാതെ പടിപടിയായിട്ട് വായിച്ച് പുരോഗമിക്കണം എന്ന ആവശ്യമാണ് അതീന്ദ്രിയമായ ആത്മീയ വിജ്ഞാന ശാസ്ത്രമാകുന്ന ഈ മഹത് ഗ്രന്ഥാഭ്യാസനത്തിന് ആവശ്യമായ ഏക യോഗ്യത എന്ന് പറയുന്നത്. ഓരോരോ അധ്യായമായി ഒന്നിനു പുറകെ മറ്റൊന്നായി നിഷ്ഠയോടെ അഭ്യസിക്കണം. യഥാർത്ഥ സംസ്കൃത മൂലഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന അതേ രീതിയിലാണ് സംഗതികളെ ഈ മലയാള വിവർത്തനത്തിലും മലയാള പരിഭാഷ, അർത്ഥം, വ്യാഖ്യാനം, ആശയം എന്നീ ക്രമത്തിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പം മൂലഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന അതേ രീതിയിൽ യോഗവും പരിഭാഷ, മലയാള വിവർത്തനവും പരിഭാഷ, അർത്ഥം, വ്യാഖ്യാനം, ആശയം എന്നിവ ക്രമത്തില്
വിവരിച്ചിരിക്കുന്നത്. ഇതിന്റെ മുഖ്യ ഉദ്ദേശം ആദ്യ നവസ്കന്ധങ്ങളും പൂർത്തിയാക്കുന്ന പഠിതാവ് നിശ്ചയമായും ഭഗവത് സാക്ഷാത്കാരം സിദ്ധിച്ച ഒരാത്മാവായി തീരണമെന്നാണ്. അപ്പൊ ആദ്യത്തെ 9 സ്കന്ധങ്ങളും വായിച്ച് പഠിക്കുന്ന ഒരു പഠിതാവ് എങ്ങനെയായിരിക്കും? നിശ്ചയമായിട്ടും ഭഗവത് സാക്ഷാത്കാരം സിദ്ധിച്ച ഒരാത്മാവായി തീരും എന്നുള്ളത് ഉറപ്പാണ്. ദശമസ്കന്ധം പൂർവ്വ നവസ്കന്ധങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. അപ്പൊ 10ാമത്തെ സ്കന്ധം 9 സ്കന്ധങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ദശമസ്കന്ധത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയവും സർവാതിശയായും ആത്മജ്ഞാനപരവുമായ ലീലകളെ മനോജ്ഞ ഗംഭീരമായും സ്പഷ്ടമായും പ്രതിപാദിച്ചിരിക്കുന്നു. ആദ്യ നവസ്കന്ധങ്ങളും അതായത് ആദ്യത്തെ 9 സ്കന്ധങ്ങളും അഭ്യസിക്കാത്ത ഒരാൾക്ക് ദശമസ്കന്ധം പൂർണ്ണമായും ഉൾക്കൊള്ളുക അസാധ്യമാണ്. ഈ മഹത് ഗ്രന്ഥം തികച്ചും സ്വച്ഛന്തമായ 12 സ്കന്ധങ്ങളാൽ സമ്പൂർണമാണ് എന്ന് വരികിലും ഓരോരോ സ്കന്ധങ്ങളിലായി ക്രമാനുഗതമായി പഠിച്ചു ഗ്രഹിക്കുന്നതാണ് ഏവർക്കും അഭികാമ്യം. അപ്പൊ 12 സ്കന്ധങ്ങള് ആദ്യത്തെ 9 സ്കന്ധങ്ങൾ വായിക്കുമ്പോഴാണ് 10ാമത്തെ സ്കന്ധം വായിക്കാനായിട്ട് സാധിക്കേണ്ടത്. അല്ലാതെ നമ്മള് നേരെ 10ാമത്തെ സ്കന്ധത്തിലേക്ക് പോകരുത്. മാത്രമല്ല സ്വച്ഛന്തമായ 12 സ്കന്ധങ്ങൾ 12 സ്കന്ധങ്ങളാൽ സമ്പൂർണമാണെന്ത് ഈ ഭാഗവതം എന്ന് പറഞ്ഞ ഗ്രന്ഥം. ക്രമാനുഗതമായിട്ട് ഓരോരോ സ്കന്ധങ്ങളായിട്ടാണ് പഠിക്കേണ്ടത്. ശ്രീമദ് ഭാഗവതം അവതരിപ്പിച്ചതിലുള്ള എന്റെ ചപലതയെ ഞാൻ അംഗീകരിക്കുന്നുണ്ടെങ്കിലും താഴെ പ്രസ്താവിച്ചിരിക്കുന്ന ശ്രീമദ് ഭാഗവത ശ്ലോകത്തിന്റെ പ്രഭാവ ശക്തിയാൽ സാമൂഹിക നായകന്മാരും ചിന്തകന്മാരും ഈ ഗ്രന്ഥത്തെ ഉത്സാഹപൂർവ്വം വരമേൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തത്വാവിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമപത്തവത്യപി സാധവ. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ സീമാതീതനായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും സർവാതിശയായും ആത്മജ്ഞാനപരവുമായ മഹാത്മ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നാമരൂപ ലീലകളാൽ സമ്പൂർണമായ വിജ്ഞാന സാഹിത്യം ഈശ്വരരഹിതമായ ഭഗവത് ഭക്തിയില്ലാത്ത വഴിപിഴച്ച ജീവിതത്തിൽ പരിവർത്തനം വരുത്തുവാൻ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ഒരു അതീന്ദ്രിയ ആത്മീയ സൃഷ്ടിയാണ്. അവിധമുള്ള ആത്മജ്ഞാനപരമായ സാഹിത്യം ചിട്ടാനുസൃതമല്ലാതെ രചിക്കപ്പെട്ടവയാണെങ്കിൽ കൂടിയും അങ്ങേയറ്റം സത്യസന്ധരും ആത്മശുദ്ധി കൈവരിച്ചവരുമായ മഹത്തുക്കൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഓം തത്സത്. എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ ആമുഖമാണ് നമ്മൾ കണ്ടത്. ഇനി ചെറിയൊരു മുഖവുര കൂടി ഉണ്ട് ഇതിന്. അവതാരിക ചെറുതാണത്. മുഖപുര. ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മം വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് പ്രയാണം ചെയ്തയുടൻ ആവിർഭവിച്ച ഭാഗവത പുരാണത്തിന് സൂര്യസമാനമായ അത്യുജ്വല തേജസ്സുണ്ട്. ഈ കലിയുഗത്തിൽ അജ്ഞാനമാകുന്ന സാന്ദ്ര അന്ധകാരത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 3-ാം അധ്യായം 43-ാം ശ്ലോകത്തില് പറഞ്ഞപ്പോ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ ധർമ്മം വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോട് കൂടി സ്വധാമത്തിലേക്ക് പ്രയാണം ചെയ്ത ഉടൻ ആവിർഭവിച്ചതാണ് എന്ത്? ഭാഗവത പുരാണം. അപ്പൊ അതിന് സൂര്യന്റെ സമാനത്തിലുള്ള അത്യുജ്വല തേജസ്സാണ് ഇതുള്ളത്. കലിയുഗത്തില് അജ്ഞാനമാകുന്ന അന്ധകാരത്തില് കഴിയുന്നവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഇതെന്താണ്? ഇതൊരു പ്രകാശമാകുന്നതാണ് ഈ ഗ്രന്ഥം. മാനവ വിജ്ഞാനത്തിന്റെ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിക്കുന്ന പുരാതന സംസ്കൃത പ്രമേയമായ വേദങ്ങൾ ഭാരതത്തിന്റെ കാലാതീതമായ ജ്ഞാനം വ്യക്തമാക്കുന്നു. ആദിയിൽ വാമൊഴി സംസ്കാരത്താൽ സംരക്ഷിക്കപ്പെട്ട വേദങ്ങൾ ഭഗവാന്റെ സാഹിത്യാവതാരമായ ശ്രീല വ്യാസദേവരാൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടവയാണ്. വേദങ്ങൾ സംഗ്രഹിച്ച ശേഷം വ്യാസദേവൻ അവയുടെ സാരാംശം വേദാന്ത സൂത്രം എന്ന സൂത്രവാക്യത്തിൽ വിശദീകരിക്കുന്നു. വേദാന്ത സൂത്രങ്ങൾക്ക് വ്യാസദേവർ നൽകിയ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം, അതായത് ഭാഗവത പുരാണം. വ്യാസദേവരുടെ ഗുരുവായ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ആത്മീയ ജീവിതത്തിന്റെ പക്വതയിൽ രചിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതം വേദസാഹിത്യമാകുന്ന വൃക്ഷത്തിലെ പരിപക്വ ഫലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം വേദവിജ്ഞാനത്തിന്റെ ഏറ്റവും സമഗ്രവും ആധികാരികവുമായ വിശദീകരണം കൂടിയാകുന്നു. വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം സംഗ്രഹിച്ചതിനു ശേഷം അതിന്റെ സാരാംശം സ്വപുത്രനായ ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. അനന്തരം ശുകദേവ ഗോസ്വാമി ഗംഗാതീരത്ത് ഹസ്തിനാപുരിയിൽ വെച്ച് പരീക്ഷിത് മഹാരാജാവിന് ഒരു സംഘം പണ്ഡിത സന്യാസിമാരുടെ സദസ്സിൽ വെച്ച് പരിപൂർണ ഭാഗവതം വിശദീകരിച്ചു കൊടുത്തു. പരീക്ഷിത് മഹാരാജാവ് ഭൂലോക ചക്രവർത്തിയും അതോടൊപ്പം തന്നെ മഹാനായ രാജർഷിയുമായിരുന്നു. ഒരാഴ്ചക്കകം തന്റെ അന്ത്യം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് ലഭിച്ച പരീക്ഷിത് മഹാരാജാവ് തന്റെ മുഴുവൻ രാജ്യവും പരിത്യജിക്കുകയും മരണം വരെ ഉപവസിച്ച് ആത്മീയ
ജ്ഞാനപ്രകാശനം നേടുവാനായി ഗംഗാതീരത്തേക്ക് പിൻവാങ്ങുകയും ചെയ്തു. ശുകദേവ ഗോസ്വാമിയോടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഗൗരവമായ അന്വേഷണത്തോടെ ഇപ്രകാരം ഭാഗവതം ആരംഭിക്കുന്നു. സർവജനങ്ങൾക്കും പ്രത്യേകിച്ച് മരണമാസന്നമായ ഒരാൾക്ക് പരിപൂർണതയിലേക്കുള്ള പാത എന്തെന്ന് കാണിച്ചു തരുവാൻ സന്യാസി ശ്രേഷ്ഠരുടെയും ഭക്തരുടെയും ഗുരുവായ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഒരാൾ ശ്രവിക്കേണ്ടതും ജപിക്കേണ്ടതും സ്മരിക്കേണ്ടതും ആരാധിക്കേണ്ടതും എന്ത്, അല്ലെങ്കിൽ എന്തിനെ എന്നും കാരണീയമല്ലാത്തവ എന്തെല്ലാം എന്നും മനസ്സിലാക്കുവാൻ ദയവ് ചെയ്ത് എന്നെ അനുവദിച്ചാലും ഈ പറഞ്ഞതെല്ലാം അങ്ങ് ദയവായി വിശദീകരിച്ചു തന്നാലും. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരവും സ്വകീയ പ്രകൃതി മുതൽ ആരംഭം മുതൽ വരെ സർവ്വതും സംബന്ധിച്ച് മറ്റ് അനേകായിരം ചോദ്യങ്ങൾക്കുള്ള ശുകദേവ ഗോസ്വാമിയുടെ വിശദീകരണങ്ങളും അവിടെ സന്നിഹിതരായിരുന്ന സന്യാസി വര്യന്മാർ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മരണം വരെയുള്ള 7 ദിവസങ്ങൾ തുടർച്ചയായി ഏകാഗ്രചിത്തരായി ശ്രവിച്ചു. ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ആദ്യമായി വിശദീകരിച്ചപ്പോൾ അവിടെ സന്നിഹിതനായിരുന്ന സൂത ഗോസ്വാമി പിന്നീട് നൈമിഷ്യാരണ്യത്തിൽ സമ്മേളിച്ച മഹർഷി വര്യന്മാർക്ക് ഭാഗവതം ആവർത്തിച്ചു കൊടുത്തു. അപ്പൊ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് സൂത ഗോസ്വാമി പിന്നീട് നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ വര്യന്മാരാകട്ടെ സാമാന്യ ജനങ്ങളുടെ ആത്മീയ ക്ഷേമ താല്പര്യാർത്ഥം കലിയുഗത്തിന്റെ ഹീനമായ ദുഷ്പ്രഭാവങ്ങളെ ചെറുക്കാൻ സുദീർഘവും നിരന്തരവുമായ യജ്ഞാനുഷ്ഠാനത്തിനായി നൈമിഷ്യാരണ്യത്തിൽ ഒത്തുചേർന്നവരായിരുന്നു. അപ്പൊ അവര് ചേർന്നത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ചേർന്നവരായിരുന്നു. വേദവിജ്ഞാനത്തിന്റെ സാരം അറിയുന്നതിനുള്ള മഹർഷിമാരുടെ അപേക്ഷ മാനിച്ച് സൂത ഗോസ്വാമി ഭാഗവതത്തിന്റെ 18,000 സമഗ്ര ശ്ലോകങ്ങളും പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്ത അതേ പ്രകാരം തന്റെ സ്മൃതിയിൽ നിന്ന് പകർന്നു നൽകി. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരങ്ങൾ സൂത ഗോസ്വാമി വിവരിക്കുന്നതാണ് പഠിതാക്കൾ ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരങ്ങള് സൂത ഗോസ്വാമി വിവരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു പുറമെ ചില അവസരങ്ങളിൽ സൂത ഗോസ്വാമി നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരുടെ വക്താവായ ശൗനക മഹർഷിയുടെ അന്വേഷണങ്ങൾക്ക് നേരിട്ട് വിശദീകരണം നൽകുന്നതായും നമുക്ക് കാണാം. ആയതിനാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ പഠിതാവ് ഗംഗാതീരത്ത് പരീക്ഷിത്ത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും തമ്മിലുള്ളതും നൈമിഷ്യാരണ്യത്തിൽ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരും സൂത ഗോസ്വാമിയും തമ്മിലുള്ളതുമായ 2 സംഭാഷണങ്ങൾ കേൾക്കാൻ ഇടയാകുന്നു. അപ്പൊ നമുക്കിതില് 2 പേരുടെ സംഭാഷണങ്ങൾ കേൾക്കാം. ഒന്ന് ശുകദേവ ഗോസ്വാമിയും പരീക്ഷിത്ത് മഹാരാജാവും തമ്മിലുള്ളതും സൂത ഗോസ്വാമിയും നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും തമ്മിലുള്ള സംഭാഷണവും നമുക്ക് കേൾക്കാൻ ഇതിനു പുറമെ പരീക്ഷിത്ത് മഹാരാജാവിന് ഉപദേശം നൽകുമ്പോൾ ബന്ധപ്പെട്ട ചരിത്രോപാഖ്യാനങ്ങളും മഹാത്മാക്കളായ നാരദ മുനി വസുദേവരുമായുള്ള സുദീർഘമായ ദാർശനിക സംവാദങ്ങളും ശുകദേവ ഗോസ്വാമി വിശദീകരിക്കുന്നു. അപ്പൊ ഇത് മാത്രമല്ല, വേറെ എന്തൊക്കെ വരും? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചരിത്ര ഉപാഖ്യാനങ്ങൾ വരും. മഹാത്മാക്കളായിട്ടുള്ള നാരദ മുനിയുടെയും വസുദേവരുമായിട്ടുള്ള സുദീർഘമായ സംവാദങ്ങൾ ശുകദേവ ഗോസ്വാമി ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഭാഗവത ചരിത്രം ഗ്രഹിക്കുന്ന പഠിതാവിന് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സംവാദങ്ങളും അനുബന്ധ സംഭാഷണങ്ങളും വളരെ സരളമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ക്രമത്തിനേക്കാൾ ഉപരി തത്വശാസ്ത്രത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നതിനാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അഗാധമായ സന്ദേശം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പഠിതാവിന് വിഷയത്തിൽ ശ്രദ്ധയുണ്ടായാൽ മാത്രം മതി. അപ്പൊ ഇവിടെ ക്രമമല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, ഓർഡർ അല്ല, ക്രമത്തിനേക്കാൾ ഉപരി തത്വശാസ്ത്രത്തിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? അതില് ശ്രദ്ധ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ പതിപ്പിന്റെ വിവർത്തകർ ഭാഗവതത്തെ കൽക്കണ്ടത്തോട് ഉപമിച്ചിരിക്കുന്നു. ഏത് ഭാഗം രുചിച്ചാലും ഒരുപോലെ മധുരതരവും ആസ്വാദികരവുമായി അനുഭവപ്പെടും. അപ്പൊ കൽക്കണ്ടം നമുക്കറിയാം, ഏത് ഭാഗം രുചിച്ചാലും മധുരാണ്. അതേപോലെ തന്നെയാണ് ഭാഗവതത്തെയും കൽക്കണ്ടത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭാഗവത മാധുര്യം ആസ്വദിക്കാൻ ഏത് ബാല്യത്തിൽ നിന്നും വായന ആരംഭിക്കാം. എന്നാൽ ഗൗരവമുള്ള ഒരു പഠിതാവ് പ്രഥമ സ്കന്ധം മുതൽ സ്വാഭാവിക ക്രമം അനുസരിച്ച് ഭാഗവത അഭ്യസനം നടത്തുന്നതാണ് ഉചിതം. അപ്പൊ നമുക്ക് ഏത് സ്കന്ധം വേണമെങ്കിലും വായിക്കാം. പക്ഷേ
ഗൗരവത്തോടെ എടുക്കുന്ന ഒരു പഠിതാവ് ഏത് സ്കന്ധം മുതൽ തന്നെ തുടങ്ങണം? പ്രഥമ സ്കന്ധം മുതൽ തന്നെ തുടങ്ങണം. ഭാഗവതത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ഇംഗ്ലീഷ് ജനതയ്ക്ക് പ്രയോജനപ്രദമാം വിധം വിപുലമായ വ്യാഖ്യാനങ്ങൾ അടങ്ങിയ ആദ്യത്തെ പരിഭാഷയാകുന്നു. ഭാരതീയ ധർമ്മ ദർശന ചിന്തകളുടെ സമുന്നത വ്യാഖ്യാതവും വിശ്വവിഖ്യാത ഗുരുവും അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനുമായ ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ പാണ്ഡിത്യോജിതവും ഭക്തിപുരസരവുമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഭാഗവതത്തിന്റെ ആദ്യത്തെ 12 വാല്യങ്ങളും. പ്രഥമ സ്കന്ധം മുതൽ ദശമ സ്കന്ധം ഭാഗം 1 വരെ ശ്രീല പ്രഭുപാദർ തന്റെ സമ്പൂർണ്ണ സംസ്കൃത പാണ്ഡിത്യവും വേദ സംസ്കാരത്തിന്റെ അഗാധമായ പരിചയവും ആധുനിക ജീവിത ചിന്തകളും അനുയോജ്യമാവിധം കൂട്ടിയിണക്കി ഈ പ്രശസ്ത സാഹിത്യകൃതിയെ അതിന്റെ പരിപൂർണ പ്രൗഢിയോടുകൂടി തന്നെ പാശ്ചാത്യർക്ക് വെളിപ്പെടുത്തി. 1977 ശ്രീല പ്രഭുപാദർ ഇഹലോകവാസം വെടിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ യശസ്തംഭമായി വിവർത്തന വ്യാഖ്യാന കർമ്മം അദ്ദേഹത്തിന്റെ ശിഷ്യരായ ശ്രീ ഹൃദയാനന്ദദാസ ഗോസ്വാമിയും ശ്രീ ഗോപീഭരണധനദാസരും ചേർന്ന് പൂർത്തിയാക്കി. അപ്പൊ ശ്രീല പ്രഭുപാദർക്ക് ഭാഗവതം മുഴുവനും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം എത്ര വരെ ചെയ്തെന്ന് പറയുന്നത്? പ്രഥമ സ്കന്ധം മുതൽ ദശമസ്കന്ധത്തിന്റെ ഭാഗം 1 വരെ മാത്രമാണ് ആർക്ക് ചെയ്യാൻ സാധിച്ചത്? ശ്രീല പ്രഭുപാദർക്ക് ചെയ്യാൻ സാധിച്ചത്. ബാക്കി അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഇഹലോകവാസം അവസാനിപ്പിച്ച് അദ്ദേഹം പോയി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഹൃദയാനന്ദദാസ ഗോസ്വാമിയും ഗോപീഭരണധനദാസരും ചേർന്നാണ് ബാക്കിയുള്ള സ്കന്ധങ്ങള് പൂർത്തിയാക്കിയത്. നിരവധി കാരണങ്ങളാൽ ഈ വ്യാഖ്യാന വിവർത്തന കർമ്മം അമൂല്യമാണെന്ന് പഠിതാക്കൾ അനുഭവഗോചരമാകും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും ഈ ഗ്രന്ഥം അത് അമൂല്യമായിട്ടുള്ള ഇതാണെന്നുള്ളത്. ഭാരത സംസ്കാരത്തിന്റെ വരേണ്യ വേരുകളിൽ താല്പര്യമുള്ള അന്വേഷണാർത്ഥികൾക്ക് അത് സംബന്ധിച്ച സൂക്ഷ്മവും യഥാർത്ഥവുമായ വിശദവിവരങ്ങളുടെ സംഭരണിയാണിത്. ധർമ്മദർശനങ്ങളുടെ താരതമ്യ പഠന പഠിതാക്കൾക്ക് ഭാരതത്തിന്റെ സമ്പൂർണ്ണ ആത്മീയ പൈതൃകങ്ങളുടെ അർത്ഥമൂല്യങ്ങൾക്കുള്ള കൂർമ്മമായ നിരൂപണ സമർപ്പണമാണ് ശ്രീമദ് ഭാഗവതം. സാമൂഹ്യ ശാസ്ത്രാർത്ഥം നരവംശ ശാസ്ത്രജ്ഞർക്കും സമാധാനപൂർണവും ശാസ്ത്രാനുസരണമായ ഘടകങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന അത്യന്തം വികാസം പ്രാപിച്ച ആത്മീയ വിശ്വദർശന അടിസ്ഥാനത്തിൽ പടുത്തുയർത്തിയ അത്യുന്നത ആചാര സംഹിതയായ വേദ സംസ്കാരത്തിന്റെ പ്രായോഗിക നിർവഹണം ദൃശ്യമാക്കുന്ന ഒന്നാകുന്നത് ശ്രീമദ് ഭാഗവതം. രാജസ പ്രൗഢിയുള്ള തേജോമയമായ പ്രബന്ധങ്ങൾ അഥവാ കാവ്യങ്ങളുടെ അത്യുത്തമ കൃതിയായി സാഹിത്യ വിദ്യാർത്ഥികൾ ശ്രീമദ് ഭാഗവതത്തെ കാണുന്നു. ഒരു മനഃശാസ്ത്ര വിദ്യാർത്ഥിക്ക് അവബോധ സ്വഭാവം, മനുഷ്യ സ്വഭാവം, താദാത്മ്യത്തിന്റെ ദാർശനിക പഠനം എന്നിവയെ കുറിച്ചുള്ള പ്രധാന പരിപ്രേക്ഷ്യങ്ങൾ, അതായത് വീക്ഷണവും ദർശനവും ശ്രീമദ് ഭാഗവതം സംഭരിച്ചു നൽകുന്നു. ആത്മീയ ഉൾക്കാഴ്ച കാക്ഷിക്കുന്നവന് അത്യുന്നതമായ ആത്മവിജ്ഞാന പ്രാപ്തിയും നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തോടുള്ള ലഘുവും പ്രായോഗികവുമായ മാർഗനിർദ്ദേശം ശ്രീമദ് ഭാഗവതം സമ്മാനിക്കുന്നു. ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് ഇന്റർനാഷണൽ അവതരിപ്പിക്കുന്ന ഈ സമ്പൂർണ്ണ ബഹുവാല്യം ആധുനിക മനുഷ്യന്റെ ആഗതമാകാനിരിക്കുന്ന ധീമത്വം സംസ്കാര സമ്പന്നവുമായ ആത്മീയ ജീവിതത്തിൽ അതിപ്രധാനമായ സ്ഥാനം വഹിക്കുമെന്നതിന് സംശയമില്ല. അത്രയാണ് നമ്മുടെ ആമുഖത്തില് അവതാരികയില് പറയുന്നത്. ഇനി നമുക്ക് ശ്ലോകം അധ്യായം 1 കടക്കാം. അധ്യായം 1 അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി. നമ്മൾ പറഞ്ഞു 10 അധ്യായങ്ങളായിട്ടുള്ള ചെറിയൊരു സ്കന്ധമാണ് രണ്ടാമത്തെ സ്കന്ധം. അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി. കാവ്യാരംഭത്തിലെ മംഗളാചരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അല്ലയോ എന്റെ ഭഗവാനെ, നമ ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. ഭഗവതേ പരമദിവ്യോത്തമ പുരുഷനെ. വാസുദേവായ വാസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം.
സർവവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷ, അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അപ്പൊ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വാസുദേവായ എന്നതിനാൽ വാസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ അർത്ഥമാക്കുന്നു. വാസുദേവായ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ എന്നാണ് അർത്ഥമാക്കുന്നത്. വാസുദേവനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമജപത്തിലൂടെ ഒരുവന് ദാനം, വൈരാഗ്യം, തപശ്ചര്യ എന്നിവയുടെ എല്ലാ നല്ല ഫലങ്ങളും പ്രാപ്തമാകുന്നതിനാൽ നാം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ മന്ത്രജപത്താൽ രചയിതാവ് അല്ലെങ്കിൽ പ്രാസംഗികൻ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവത ആഖ്യാതാവ് സർവ ആനന്ദത്തിന്റെയും സംഭരണിയായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണന് തന്റെ ആദരപൂർവമായ നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാം സ്കന്ധത്തിൽ സൃഷ്ടിയുടെ തത്വങ്ങൾ വിശദീകരിക്കുന്നത് കൊണ്ട് അതിനെ സൃഷ്ടി എന്ന് വിളിക്കാം. ഇവിടെ പറയുന്നത് വാസുദേവായ എന്നതിനാല് വസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ വാസുദേവനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമജപത്തിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ദാനം, വൈരാഗ്യം, തപശ്ചര്യ ഇവയുടെ എല്ലാ നല്ല ഫലങ്ങളും പ്രാപ്തമാക്കുന്നു. എങ്ങനെ? വാസുദേവനായ ഭഗവാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുമ്പോ ദാനം, വൈരാഗ്യം, തപശ്ചര്യ ഈ പറഞ്ഞ എല്ലാ ഫലങ്ങളും എല്ലാ നല്ല ഫലങ്ങളും പ്രാപ്തമാക്കുന്നു ഈ മന്ത്രജപം കൊണ്ട്. പിന്നെ എന്താ പറയണത്? ആദരപൂർവ്വം ശ്രീകൃഷ്ണ ഭഗവാന് നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാമത്തെ സ്കന്ധത്തിൽ സൃഷ്ടിയുടെ തത്വങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത് കൊണ്ട് അതിനെ സൃഷ്ടി എന്ന് വിളിക്കാം. അപ്പൊ 1-ാമത്തെ സ്കന്ധത്തിന് നമുക്ക് എന്ത് പറയാം? സൃഷ്ടി എന്ന് പറയാം, സൃഷ്ടിയുടെ തത്വങ്ങള് വിശദീകരിച്ചിരിക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ 2-ാം സ്കന്ധത്തിൽ സൃഷ്ടിക്ക് ശേഷമുള്ള പ്രപഞ്ചത്തിന്റെ വർണ്ണനയാണ് ഇതിൽ പറയുന്നത്, 2-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നത്. വിവിധ ഗ്രഹങ്ങളെ ഭഗവാന്റെ വിശ്വശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളായാണ് 2-ാം സ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 2-ാം സ്കന്ധത്തിനെ പ്രപഞ്ച ആവിഷ്കാരം എന്ന് വിളിക്കാം. അപ്പൊ 2-ാമത്തെ സ്കന്ധത്തിന് പ്രപഞ്ചത്തിന്റെ ആവിഷ്കാരം എന്ന് വിളിക്കാം. ഭഗവാന്റെ വിശ്വശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ടാണ് എന്ന് പറയുന്നത് 2-ാം സ്കന്ധത്തില് വിവരിച്ചിരിക്കുന്നത്. വിവിധ ഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളായിട്ടാണ് 2-ാമത്തെ സ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ 2-ാമത്തെ സ്കന്ധത്തിനെ പ്രപഞ്ച ആവിഷ്കാരം എന്ന് വിളിക്കാം. 2-ാം സ്കന്ധത്തിൽ 10 അധ്യായങ്ങളുണ്ട്. ഈ അധ്യായത്തിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശവും അതിന്റെ വിവിധ ലക്ഷണങ്ങളും വിവരിക്കുന്നു. അപ്പൊ 2-ാമത്തെ സ്കന്ധത്തിലാണ് ഭാഗവതത്തിന്റെ ഉദ്ദേശവും അതിന്റെ ലക്ഷണങ്ങളും വിവരിക്കുന്നത്. പ്രഥമ അധ്യായം ജപത്തിന്റെ മഹിമയെ കുറിച്ച് പറയുന്നു. നൂതന ഭക്തൻ എങ്ങനെയാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടതെന്ന പ്രക്രിയയെ കുറിച്ചുള്ള സൂചനയും പ്രഥമ അധ്യായത്തിലുണ്ട്. അപ്പൊ 1-ാമത്തെ അധ്യായത്തില്, അപ്പൊ 2-ാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായത്തില് ജപത്തിന്റെ മഹിമയെ കുറിച്ചും ഒരു പുതിയ ഭക്തൻ എങ്ങനെയാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടത് എന്നതിനെ കുറിച്ചുമാണ് ഉള്ള സൂചനയുമാണ് 1-ാമത്തെ അധ്യായത്തിലുള്ളത്. ആദ്യ ശ്ലോകത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമി ഉത്തരം നൽകുകയാണ്. മരണം ആസന്നമായ വേളയിൽ ഒരുവന്റെ കർത്തവ്യം എന്ത് എന്നതായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉറ്റമിത്രമായ അർജുനന്റെ വംശജനായതിനാൽ അഭിമാനിച്ചിരുന്ന പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമിയുടെ ആഗമനം വളരെ ആനന്ദദായകമായിരുന്നു. വ്യക്തിപരമായി അദ്ദേഹം വളരെ വിനമ്രനായിരുന്നെങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡുപുത്രരായ തന്റെ പിതാമഹന്മാരോട്, പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ സ്വന്തം മുത്തച്ഛനായ അർജുനനോട് കാട്ടിയ കരുണയിൽ അദ്ദേഹത്തിനുള്ള സന്തോഷം രേഖപ്പെടുത്തി. ഭഗവാൻ ശ്രീകൃഷ്ണന് പരീക്ഷിത് മഹാരാജാവിന്റെ കുടുംബത്തിൽ വളരെ പ്രീതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിന്റെ മരണസമയത്ത് അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയയിൽ സഹായിക്കുവാനായി ശുകദേവ ഗോസ്വാമിയെ അയച്ചത്. അപ്പോ ശുകദേവ ഗോസ്വാമിയെ ഭഗവാൻ അയക്കുന്നത് പരീക്ഷിത് മഹാരാജാവിന് ആത്മസാക്ഷാത്കാര പ്രക്രിയയിൽ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. ചെറുപ്പം മുതലേ കൃഷ്ണഭക്തനായിരുന്നത് കൊണ്ട് പരീക്ഷിത് മഹാരാജാവിന് കൃഷ്ണനോട് സ്വാഭാവികമായ സ്നേഹമുണ്ടായിരുന്നു. ശുകദേവ ഗോസ്വാമിക്കും അദ്ദേഹത്തിന്റെ ഭക്തിയെ കുറിച്ച് അറിയാമായിരുന്നു. ആകയാൽ തന്റെ കർത്തവ്യത്തെ കുറിച്ചുള്ള രാജാവിന്റെ ചോദ്യങ്ങളെ അദ്ദേഹം സ്വാഗതം ചെയ്തു.
ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കലാണ് ഓരോ ജീവാത്മാവിന്റെയും ആത്യന്തിക കർത്തവ്യമെന്ന് പരീക്ഷിത് മഹാരാജാവ് സൂചിപ്പിച്ചത് കൊണ്ട് ശുകദേവ ഗോസ്വാമി ആ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, താങ്കൾ കൃഷ്ണനെ കുറിച്ച് ചോദിച്ചതിനാൽ താങ്കളുടെ ചോദ്യം അതീവ ശ്രേയസ്കരമാണ്. ആദ്യ ശ്ലോകത്തിന്റെ വിവർത്തനം ഇപ്രകാരമാണ്. അപ്പോ ഭഗവാനെ കുറിച്ചാണ് ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചോദ്യം വളരെ ശ്രേയസ്കരമാണ്. ആദ്യ ശ്ലോകത്തെ കുറിച്ചാണ് ഇവിടെ ഇനി പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ശ്ലോകം എടുത്തിട്ട് നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ശുക ഉവാച വര്യനേഷത്തെ പ്രശ്ന കൃതോ ലോകഹിതം നൃപ ആത്മവിത് സമ്മതാ പുംസാം ശ്രോതാവ്യാതിഷു യാ പരഃ. ശ്രീ ശുക ഉവാച വര്യനേഷത്തെ പ്രശ്ന കൃതോ ലോകഹിതം നൃപ ആത്മവിത് സമ്മതാ പുംസാം ശ്രോതാവ്യാതിഷു യാ പരഃ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ലോകഹിതം നൃപാഹിതം ശ്രീ ശുക ഉവാച. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, വരിയാൻ ശ്രേഷ്ഠമായ ഏഷ ഈ തേ അങ്ങയുടെ പ്രശ്ന ചോദ്യം കൃത താങ്കളാൽ ആരായപ്പെട്ട ലോകഹിതം സർവമാന ജനങ്ങൾക്കും ഉപകാരപ്രദമായ നൃപം അല്ലയോ രാജാവേ ആത്മവിത് അതീന്ദ്രിയവാദി സമ്മതമായ പുംസാം സർവ മനുഷ്യരുടെയും ശ്രോതവ്യ ആതിഷു എല്ലാവിധ ശ്രവണങ്ങളിലും യ എന്താണോ പരമമായത്. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയ രാജാവേ, സർവമാന ജനങ്ങൾക്കും അത്യന്തം ഹിതകരമാകിയാൽ അങ്ങയുടെ ചോദ്യം തികച്ചും ശ്രേഷ്ഠമാണ്. അങ്ങയുടെ ചോദ്യത്തിനുത്തരം ശ്രവണോത്തമവും ഓജസ് നിറഞ്ഞതും എല്ലാ അതീന്ദ്രിയവാദികളാലും സർവസമ്മതമാക്കപ്പെട്ടതുമാകുന്നു. അപ്പോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ സ്കന്ധത്തില് ലാസ്റ്റ് നിർത്തിയത് അങ്ങനെയായിരുന്നു അല്ലെ? ശുകദേവ ഗോസ്വാമിയോട് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യമായിരുന്നു, എന്താണ് ശ്രവിക്കേണ്ടത്? മരണമാസന്നനായ വ്യക്തി എന്ത് ശ്രവിക്കണം, എന്ത് ജപിക്കണം, ആരെ ആരാധിക്കണം, എന്താണ് സ്മരിക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ശുകദേവ മഹർഷി പറയാണ്, സർവമാന ജനങ്ങൾക്കും അത്യന്തം ഹിതകരമാകിയാൽ അങ്ങയുടെ ചോദ്യം തികച്ചും ശ്രേഷ്ഠമാണിത്. പരീക്ഷിത് മഹാരാജാവിന് വേണ്ടി മാത്രം ചോദിച്ച ചോദ്യമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം തികച്ചും എന്താണ്? ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അങ്ങയുടെ ചോദ്യത്തിനുത്തരം ശ്രവണോത്തമവും ഓജസ് നിറഞ്ഞതും എല്ലാ അതീന്ദ്രിയവാദികളാലും സർവസമ്മതമാക്കപ്പെട്ടതുമാണെന്ത്? അങ്ങയുടെ ചോദ്യത്തിന്റെ ഉത്തരം തന്നെ. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. ആ ചോദ്യം പോലും അത്യന്തം ഹൃദ്യവും ശ്രവണോത്തമവും ശ്രേഷ്ഠവുമാകുന്നു. അത്തരം പ്രശ്നോത്തരികളുടെ ശ്രവണം മാത്രം ഒരുവനെ ജീവിതത്തിന്റെ പരമമായ പരിപൂർണത അവസ്ഥ പുൽകുവാൻ പ്രാപ്തനാക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമപുരുഷനാകിയാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഏത് ചോദ്യവും സത്യവും പരിപൂർണവും കുറ്റമറ്റതുമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രേമയുധ സേവനം പ്രാപ്തമാക്കുകയാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണതയെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരുവനെ അത്യന്തം ഉത്തുംഗമായ ആ അതീന്ദ്രിയ പദവി വരെ ഉയർത്തുമെന്നതിനാൽ ശ്രീകൃഷ്ണ ദർശനങ്ങളെ സംബന്ധിച്ച പരീക്ഷിത് മഹാരാജാവിന്റെ അന്വേഷണങ്ങൾ പരമമായി ശ്ലാഘിക്കപ്പെട്ടു. കൃഷ്ണ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. അത്തരമൊരു അന്തർലയനം കൃഷ്ണ ഭഗവാന്റെ അസാധാരണവും അത്ഭുതപൂർണവുമായ പ്രവർത്തികളുടെ സരളമായ ശ്രവണത്തിലൂടെ സാധ്യമാണ്. ദൃഷ്ടാന്തമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ആവിർഭാവം, അന്തർധാനം, പ്രവർത്തനങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ശുദ്ധമായി ഗ്രഹിക്കുന്നതിലൂടെ ഒരുവൻ ഉടനെ സ്വഭവനത്തിലേക്ക് അഥവാ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നുവെന്നും ദുരിത സമ്പൂർണമായി ഭൗതിക അസ്തിത്വത്തിലേക്ക് പിന്നെ ഒരിക്കലും മടങ്ങി വരേണ്ടതില്ലെന്നും ഭഗവത്ഗീതയിലും പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോ ചോദിച്ച ചോദ്യം ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? അത്യന്തം ഹൃദ്യവും ശ്രവണോത്തമവും ശ്രേഷ്ഠവുമാകുന്നു. അപ്പൊ അത്തരം പ്രശ്നോത്തരികളുടെ ശ്രവണം പോലും ഒരുവനെ എന്താണ്? ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നതാണെന്ന് ഇവിടെ പറയുന്നത്.
അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യഥാർത്ഥ പരമപുരുഷനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഏത് ചോദ്യവും എങ്ങനെയാണ്? സത്യമാണ്, പരിപൂർണമാണ്, കുറ്റമറ്റതാണ്. ഭഗവാന്റെ പ്രേമയുഗ സേവനം പ്രാപ്തമാക്കുകയാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത എന്നുള്ളത് ആരും പറഞ്ഞിട്ടുണ്ട്? ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും ഉത്തരവുകളും ഒരുവനെ അത്യന്തം അതീന്ദ്രിയമായ പദവിയിലേക്ക്, ഉത്തുംഗമായ അതീന്ദ്രിയ പദവിയിലേക്ക് ഉയർത്തുമെന്നത് കൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ ഈ ചോദ്യങ്ങളും വളരെയധികം എന്താണ് പറയണത്, അതും അംഗീകരിക്കപ്പെട്ടതാണ്. കൃഷ്ണ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പരീക്ഷിത് മഹാരാജാവും ആഗ്രഹിച്ചു. അത്തരം ഒരു അന്തർലയനം ഭഗവാന്റെ അസാധാരണമായ അത്ഭുതമായ പ്രവർത്തികളുടെ സരളമായ ശ്രവണത്തിലൂടെയാണ് സാധ്യമാകുന്നത്. അപ്പൊ ഭഗവാനിലേക്ക് മനസ്സ് ഏകാഗ്രമാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമഗുണ രൂപ ലീലകളെ കുറിച്ചെല്ലാം എന്താണ് ചെയ്യേണ്ടത്? ശ്രവണം. അതിനെക്കുറിച്ചുള്ള ശ്രവണമാണ് അതിനുള്ള വഴി. ദൃഷ്ടാന്തമായിട്ട് ഭഗവാന്റെ ആവിർഭാവം, അന്തർധാനം, പ്രവർത്തനങ്ങള് എന്നിവയുടെ അതീന്ദ്രിയമായ സ്വഭാവം ഗ്രഹിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ, അതായത് ഭഗവത് ധാമത്തിലേക്ക്, സ്വഭാധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ടും ഈ ഭൗതികമായിട്ടുള്ള അസ്തിത്വത്തിൽ നിന്ന് പിന്നെ ഒരിക്കലും മടങ്ങി വരേണ്ടതില്ല, അത് ഇരിക്കാനും സാധിക്കുമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് സദാ ശ്രവിക്കുന്നത് ഏറ്റവും മംഗളകരമാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് സദാ ശ്രവിക്കുന്നത് എന്താണ്? ഏറ്റവും മംഗളകരമായിട്ടുള്ളതാണ്. ആയതിനാൽ ശ്രീകൃഷ്ണനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് ആഖ്യാനം ചെയ്യാൻ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തികൾ അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. ഭഗവാന്റെ അത്തരം അതീന്ദ്രിയ കർമ്മ ശ്രവണത്തിൽ വ്യാപൃതനായിരിക്കുന്നിടത്തോളം കാലം ഒരുവൻ ഭൗതിക അസ്തിത്വത്തിന്റെ ബദ്ധ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. ആഖ്യാതാവിനെയും ശ്രോതാവിനെയും അന്വേഷിയെയും പവിത്രമാക്കുന്ന വിധം അത്രത്തോളം ശുഭകരമാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ. ഭഗവാന്റെ പാദകമലങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ഗംഗാജലത്തോട് അവയെ സാമ്യപ്പെടുത്തിയിരിക്കുന്നു. ഗംഗാ നദി അത് കടന്നു പോകുന്ന സകല സ്ഥലങ്ങളെയും അതിൽ മുങ്ങിക്കുളിക്കുന്ന സർവ്വജനങ്ങളെയും പരിശുദ്ധമാക്കുന്നു. അതുപോലെ കൃഷ്ണ കഥകൾ അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ അത് സംസാരിക്കപ്പെടുന്ന അഥവാ സംവേദിക്കപ്പെടുന്ന സ്ഥലങ്ങളെയും ശ്രോതാവിനെയും ചോദ്യകർത്താവിനെയും പഠിതാവിനെയും പ്രാസംഗികനെയും അതുമായി ബന്ധപ്പെട്ട സർവ്വതിനെയും പവിത്രമാക്കുന്ന വിധം പരിശുദ്ധമാക്കുന്നു ശ്രീമദ് ഭാഗവതം. അപ്പോ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എന്താ പറയണത്? ഏറ്റവും മംഗളകരമാണ് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ച് ആഖ്യാനം ചെയ്യാനായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പ്രവൃത്തികള് ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ പ്രവൃത്തികൾ, ലീലകളും ധാമവും ഗുണവും ഇതൊന്നും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാന്റെ ഇത്തരത്തിലുള്ള അതീന്ദ്രിയ ശ്രവണങ്ങൾക്ക്, അതീന്ദ്രിയമായ കർമ്മങ്ങളുടെ ശ്രവണങ്ങൾക്ക് വ്യാപൃതനായിരിക്കുന്നിടത്തോളം കാലം ഒരു വ്യക്തി എന്തായിരിക്കും? ഈ ഭൗതികമായ അസ്തിത്വത്തിൽ നിന്നും ബദ്ധ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കും. അപ്പൊ ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എങ്ങനെയാ പറയണത്? ഗംഗാ നദിയോടാണ് പറയുന്നത്. അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങള് എത്രത്തോളം ശുഭകരമാണെന്ന് പറയാണ്. ഭഗവാന്റെ പാദകമലങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ഗംഗാജലത്തോടാണ് ഇതിനെ സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഗംഗാനദി എങ്ങനെയാണ്? അത് പോകുന്ന വഴികളെല്ലാം ശുദ്ധീകരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരു വ്യക്തി, ഇങ്ങനെ ശ്രവിക്കുന്ന വ്യക്തി മാത്രമല്ല, ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങള്, കൃഷ്ണ കഥകള്, അതെല്ലാം അത് സംസാരിക്കപ്പെടുന്ന അഥവാ സംവേദിക്കപ്പെടുന്ന സ്ഥലങ്ങളും ശ്രോതാവിനെയും ചോദ്യകർത്താവിനെയും പഠിതാവിനെയും പ്രാസംഗികനെയും അതുമായി ബന്ധപ്പെട്ട സർവ്വതിനെയും പവിത്രീകരിക്കും എന്ന വിധത്തില് പരിശുദ്ധമാണെന്ത്? ശ്രീമദ് ഭാഗവതം. കേൾക്കുന്ന വ്യക്തിക്കും പറയുന്ന വ്യക്തിക്കും ചുറ്റുപാടുമുള്ളതും സംവേദിക്കപ്പെടുന്ന സ്ഥലങ്ങളും എല്ലാവരും പരിശുദ്ധീകരിക്കാൻ, പവിത്രീകരിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നു? ശ്രീമദ് ഭാഗവത ശ്രവണം കൊണ്ട് സാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्ण प्रणव माताजी, कृष्ण माताजी प्रणाम। कृष्ण माताजी प्रणाम।